അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 13 മുതൽ 25 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. കാശിരാജസ്തു താൻ ദൃഷ്ട്വാ ഹന്തുകാമോ ബഭൂവഃ നിവാരിതസ്തദാത്യർത്ഥം രാഘവേണ ജിഗീഷത. തത്രാപി നേതു ശംഖാശ്ച ഭേര്യശ്ചാനകദുന്ദുഭി സുബാഹോശ്ച നൃപാണാം ച പരസ്പരജിഘാംസതാം. ശത്രുജിത്തു സുസംവൃത്താം സ്ഥിതസ്തത്ര ജിഘാംസയാ യുധാജിൽ തൽസഹായാർത്ഥം സന്നദ്ധ പ്രബഭൂവഃ. കേചിച്ച പ്രേക്ഷകാസ്തസ്യ സഹാനീകൈ സ്ഥിതാസ്തദാ യുധാജിദഗ്രതോ ഗത്വാ സുദർശനമുപസ്ഥിതാ. ശത്രുജിത്തേന സഹിതോ ഹന്തും ഭ്രാതരമാനുജാ പരസ്പരം തേ ബാണൗഘൈസ്തതക്ഷു ക്രോധമൂർച്ഛിതാ. സമ്മർദ്ദ സുമഹാംസ്തത്ര സംപ്രവൃത്ത സുമാർഗണൈ കാശീപതിസ്തദാ തൂർണം സൈന്യേന ബഹുനാവൃതഃ. സാഹായ്യാർത്ഥം ജഗാമാശു ജാമാതരമനിന്ദിതം ഏവം പ്രവൃത്തെ സംഗ്രാമേ ദാരുണേ ലോമഹർഷണേ.
പ്രാദുർബഭൂവ സഹസാ ദേവീ സിംഹോപരി സ്ഥിതാ നാനായുധധരാ രമ്യാ വരാഭൂഷണഭൂഷിതാ ദിവ്യാംബരപരീധാനാ മന്ദാരസ്രക്സു സംയുതാ താം ദൃഷ്ട്വാ തേധ ഭൂപാലാ വിസ്മയം പരമം ഗതാ കേയം സിംഹസമാരൂഢാ കുതോ വേത്തി സമുദ്ധിതാ സുദർശനസ്തു താം വീക്ഷ്യ സുബാഹുമിതി ചാബ്രവീൽ പശ്യ രാജൻ മഹാദേവീമാഗതാം ദിവ്യദർശനാം അനുഗ്രഹായ മേ നൂനം പ്രാദുർഭൂതാ ദയാന്വിതാ നിർഭയോഹം മഹാരാജ ജാതോസ്മി നിർഭയാദപി സുദർശനസുബാഹുശ്ച താമാലോക്യ വരാനനാം പ്രണാമം ചക്രതുസ്തസ്യ മുദിതൗ ദർശനേന ച നനാദ ച തദാ സിംഹോ ഗജാസ്ത്രസ്താശ്ച കമ്പിരേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ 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 ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതൽ 25 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭാഷാഗാനമായി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതു കണ്ടു കാശീരാജൻ യുദ്ധത്തിനായി പുറപ്പെട്ടു. ജയിച്ചുവാം കുമാരനോ തടയാൻ നോക്കി. പരസ്പരം പൊരുതുവാൻ സൈന്യങ്ങളുമുറച്ചപ്പോൾ ശംഖപെരുമ്പറ കുഴൽ ഉയർന്നുവല്ലോ. ശത്രുജിത്തും യുദ്ധത്തിനായി സൈന്യമൊത്തോരുങ്ങിനാൻ. യുധാജിത്തോ സഹായിക്കാൻ എത്തിനാമപ്പോൾ. ചിലർ സൈന്യങ്ങളോടൊത്ത് കാഴ്ചക്കാരായി നിന്നുവല്ലോ. യുധാജിത്ത് സുദർശനൻ തന്മുന്നിലെത്തി. അമ്മേ ദേവി ജയ് ജയ് ജയ്, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഏട്ടനെ വധിച്ചിടുവാൻ ശത്രുജിത്തുമൊപ്പം ചേർന്നു. പരസ്പരം അമ്പുകളെ വർഷിച്ചാനവർ. അസ്ത്രവർഷത്താൽ യുദ്ധം അതിഭീകരമായി മാറി. അപ്പോഴേക്കും കാശീപതി സൈന്യസമേതം ജാമാതാവിനെ തുണയ്ക്കാൻ വന്നുവല്ലോ. ഈ വിധത്തിൽ രോമാഞ്ചജനകമായ യുദ്ധം നടക്കേ. സിംഹത്തിൻ്റെ പുറത്തേറി ദേവി ആവിർഭവിച്ചല്ലോ. ശ്രീ ജഗദംബികായൈ നമഃ. സിംഹത്തിൻ്റെ പുറത്തേറി
ദേവി ആവിർഭവിച്ചല്ലോ. ആയുധഭൂഷണങ്ങളാൽ അലങ്കൃതയായി അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദിവ്യാംബരം ചുറ്റി മന്ദാരത്തിൻ മാല ചാർത്തിയതാം ദേവിയെ കണ്ടമ്പരന്നു രാജാക്കന്മാരും. സിംഹാരൂഢ ഇവളാര് എവിടെ നിന്നു വന്നിവൾ, രാജാക്കന്മാർ പരസ്പരം പറഞ്ഞിടവേ. സുദർശനൻ ദേവിയെ കണ്ടതിലേറെ സന്തുഷ്ടനായി സുബാഹുവിനോടു ഏവം പറഞ്ഞാനപ്പോ. മഹാരാജൻ കണ്ടിടുക ദേവി എഴുന്നള്ളി, ഭാഗ്യം എന്നെ സഹായിക്കുവാനായി തന്നെ നിശ്ചയം. നിർഭയന്മാരിലും വെച്ചു നിർഭയനാണല്ലോ ഞാനും, ഇരുവരും സുമുഖിയാം ദേവിയെ കണ്ടു. നമിച്ചല്ലോ ദർശനത്താൽ സന്തുഷ്ടരായി ഇരുവരും, സിംഹഗർജനത്താൽ മദയാന പേടിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, ദേവി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീ വ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതത്തിലെ 3-ാമത്തെ സ്കന്ധത്തിൽ 23-ാമത്തെ അധ്യായം 13-ാമത്തെ ശ്ലോകം മുതൽ 25 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്ത് ഭാഷാഗാനമായി പാടി സമർപ്പിച്ചത്. ഇനി അതിനെക്കുറിച്ച് പ്രഭാഷണ രൂപത്തിൽ നമുക്ക് ഒന്ന് വിചാരം ചെയ്യാം. ഇവിടെ സൈന്യങ്ങളോടുകൂടി രാജാക്കന്മാരൊക്കെ സുദർശനനെയും സുബാഹുവിനെയും തോൽപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് അവരെ തോൽപ്പിച്ച് കന്യകയെ ശശികലയെ അപഹരിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കാശിരാജസ്തുതാൻ ദൃഷ്ട്വാ ഹന്തുകാമോ ബഭൂവഃ നിവാരിതസ്തദാത്യർത്ഥം രാഘവേണ ജിഗീഷത. അവരെ കണ്ടപ്പോൾ കാശിരാജാവ് സുബാഹു യുദ്ധത്തിനൊരുമ്പെട്ടു. അപ്പോൾ ജയേക്ഷുവായ ജയിക്കണമെന്ന ആഗ്രഹമുള്ള രാജകുമാരൻ വളരെ ബുദ്ധിമുട്ടി, വളരെ വിഷമിച്ചിട്ടാണെങ്കിലും അവിടെ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. തത്രാപി നേതു
ശംഖാശ്ച ഭേര്യശ്ചാനകദുന്ദുഭി സുബാഹോശ്ച നൃപാണാം ച പരസ്പര ജിഘാംസതാം. പരസ്പരം ഏറ്റുമുട്ടാൻ പൊരുതാൻ തയ്യാറായി. പരസ്പര ജിഘാംസതാം, അവിടെ ഒരുങ്ങി നിൽക്കുന്ന സുബാഹു, മറുഭാഗത്ത് നിരവധി രാജാക്കന്മാർ, അവരുടെ സൈന്യങ്ങൾ. അപ്പോഴേക്കും ദാ നേതു ശംഖാശ്ച ഭേര്യാശ്ചാനകദുന്ദുഭി. ശംഖ്, അതേപോലെ കുഴല്, പെരുമ്പറ, ഭേരി നാദം, ആ കുഴലിൻ്റെ നാദം, ആനകദുന്ദുഭി, അവിടെ ആ പെരുമ്പറയൊക്കെ മുഴങ്ങി എന്ന് പറയുന്നു. ശത്രുജിത്തു സുസംവൃത്ത സ്ഥിതസ്തത്ര ജിഘാംസയാ യുധാജിൽ തൽസഹായാർത്ഥം സന്നദ്ധ പ്രബഭൂവഃ. ശത്രുജിത്ത് സുസംവൃത്ത, യുദ്ധസന്നദ്ധനായി, സ്ഥിതസ്തത്ര ജിഘാംസയ, തൻ്റെ സൈന്യങ്ങളോടുകൂടി ഒരുങ്ങി നിന്നു അവരെ ഇല്ലാതെയാക്കാൻ. അപ്പോൾ ശത്രുജിത്തിനെ സഹായിക്കാൻ മാതാമഹനായിരിക്കുന്ന യുധാജിത്ത് തൽസഹായാർത്ഥം സന്നദ്ധ പ്രബഭൂവഃ, സൈന്യസമേതം അദ്ദേഹവും തയ്യാറായി. കേചിച്ച പ്രേക്ഷകാസ്തസ്യ സഹാനീകൈ സ്ഥിതാസ്തദാ യുധാജിദഗ്രതോ ഗത്വ സുദർശനമുപസ്ഥിത. ചിലർ സൈന്യങ്ങളോടുകൂടി, സൈന്യമൊക്കെ ഉണ്ടെങ്കിലും യുദ്ധത്തിനൊന്നും അവർ ഇറങ്ങി പുറപ്പെട്ടില്ല. അവർ സൈന്യത്തോടു കൂടി വന്നു. കാഴ്ചക്കാരായി നിൽക്കാം, നമുക്കിപ്പോൾ ഒരു പക്ഷം നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ കാഴ്ചക്കാരായി, പ്രേക്ഷകരായി അവിടെ നിൽക്കുന്നു. യുധാജിത്തോ, യുധാജിത് അഗ്രതോ ഗത്വ, മുമ്പിലേക്ക് ചെന്നു യുധാജിത്ത്. അങ്ങനെ സുദർശന ഉപസ്ഥിത, സുദർശന്റെ നേരെ മുമ്പിൽ പോയി സ്ഥാനം പിടിച്ചു. സുദർശനുമായി ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. ശത്രുജിത്തോ, ശത്രുജിത്തേന സഹിതോ ഹന്തും ഭ്രാതരമാനുജ പരസ്പരം തേ ബാണൗഘൈ തതക്ഷു ക്രോധമൂക്ഷിത. തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ആ സുദർശനനെ കൊല്ലണം എന്ന് വിചാരിച്ച് ഹന്തും, കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് അനുജനായ ശത്രാജിത്തും യുധാജിത്തിൻ്റെ കൂടെ ചേർന്നു. പരസ്പരം അവര് ക്രോധമൂർച്ഛിതരായി, ക്രോധാവേശിതരായി, കോപാകുലരായി പരസ്പരം അമ്പുകൾ വർഷിക്കാൻ തുടങ്ങി. സമ്മർദ്ദ സുമഹാംസ്തത്ര സംപ്രവൃത്ത സുമാർഗണൈ കാശീപതിസ്തദാ തൂർണം സൈന്യേന ബഹുനാവൃത. അസ്ത്രവർഷങ്ങൾ കൊണ്ട് അതിഭയങ്കരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ കാശീപതി സുബാഹു വലിയ ഒരു സൈന്യത്തോടുകൂടി വേഗം വന്നിട്ട് സാഹായാർത്ഥം ജഗാമാശു ജാമാതരമനിന്ദിതം, യോഗ്യനായ ആ തൻ്റെ ജാമാതാവിനെ, സുദർശനനെ സഹായിക്കാൻ വേണ്ടി വന്നെത്തി. ഇങ്ങനെ ഏവം പ്രവൃത്തേ സംഗ്രാമേ ദാരുണേ ലോമഹർഷണേ, രോമാഞ്ചജനകമായിരിക്കുന്ന ആ യുദ്ധം അതിഗംഭീരമായി, നമ്മൾ പറയാറില്ലേ, കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാദുർബഭൂവ സഹസാ ദേവീ സിംഹോപരിസ്ഥിത നാനായുധധരാ രമ്യ വരാഭൂഷണഭൂഷിത. സിംഹവാഹനം ആയിട്ട്, ആ സിംഹവാഹനസ്ഥയായിട്ട് ദേവി അവിടെ എത്തി, അവിടെ ആവിർഭവിച്ചു. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമ. നാനായുധധരാ രമ്യ, നിരവധി ആയുധങ്ങൾ, ദിവ്യായുധങ്ങളൊക്കെ ധരിച്ച് സുന്ദരിയായി ആ വിശിഷ്ട ഭൂഷണങ്ങളോടുകൂടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദിവ്യാംബര പരീധാന, ദിവ്യാംബരം ചുറ്റി, മന്ദാരസ്രക്സു സംയുത, മന്ദാരമാല ചൂടി, അങ്ങനെയുള്ള താം ദൃഷ്ട്വാ തേഥ ഭൂപാല വിസ്മയം പരമംഗത. രാജാക്കന്മാർക്കൊക്കെ അത്ഭുതമായി, ആരാണിത് അല്ലേ, ഇങ്ങനൊരു രൂപം കണ്ടിട്ടില്ല. കേയം സിംഹസമാരൂഢ, സിംഹത്തിന് പുറത്തിരിക്കുന്ന ഇവൾ ആരാണ്? കുതോവേദി സമുദ്ധിത, എവിടെ നിന്ന് വന്നു?
സുദർശനസ്തു താം വീക്ഷ്യ സുബാഹുമിതി ചാബ്രവിൽ. രാജാക്കന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ട് സുദർശനൻ തൻ്റെ ആ ശുശുരനായിരിക്കുന്ന സുബാഹുവിനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? പശ്യരാജൻ, രാജാവെ നോക്കൂ, മഹാദേവീമാഗതാം ദിവ്യദർശനം, ദിവ്യദർശനയായിരിക്കുന്ന സാക്ഷാൽ പരമേശ്വരി ആ മഹാദേവി എഴുന്നള്ളിയിരിക്കുന്നു. എന്തിനാ? അനുഗ്രഹായ മേ നൂനം പ്രാദുർഭൂത ദയാന്വിത, ദയോടുകൂടി ദയാലുവായ കൃപാലുവായിരിക്കുന്ന ഭഗവതി എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടത്. നിർഭയോഹം മഹാരാജ ജാതോസ്മി നിർഭയാദപി, ഞാനിപ്പോൾ നിർഭയനാണ്. വെറുതെ നിർഭയനല്ല, നിർഭയന്മാരായിട്ടുള്ള ആളുകളിൽ വെച്ച് നിർഭയനാണ് ഞാൻ. സുദർശന സുബാഹുശ്ച തമാലോക്യ വരാനനാം, സുബാഹുവും അതേപോലെ സുദർശനനും ആ സുന്ദരിയായ സുമുഖിയായ ഭക്തവത്സലയായ ആ ഭഗവതിയെ, ആ അംബികാദേവിയെ കണ്ടിട്ട് പ്രണാമം ചക്രതുസ്തസ്യ മുദിതൗ ദർശനേന ച നനാദ ച തദാ സിംഹോ ഗജാസ്ത്രസ്താംശ്ച കമ്പിരേ. നോക്കൂ, ആ ഭഗവതിയെ രണ്ടുപേരും നമസ്കരിച്ചു. ദർശനം കൊണ്ട് തന്നെ അവർക്ക് സന്തോഷമായി എന്നാണ്. ഭഗവതിയുടെ വേറൊരു അനുഗ്രഹം വേണ്ട. കാരണം എന്താ? ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഭഗവതിയുടെ ദർശനം. അതവർക്ക് സാധിച്ചു. അവർ വീണ് നമസ്കരിച്ചു. ഈ സമയത്ത് ഭഗവതിയുടെ വാഹനം സിംഹം അല്ലേ ഉറക്കെ ഒന്ന് ഗർജിച്ചു. ആ ഗർജനം കേട്ടപ്പോൾ, ആ ഹരിഗർജനം അതങ്ങനെ കേട്ടപ്പോൾ ഘോരപാപങ്ങളാമൻ ഗജങ്ങൾ എന്ന പോലെ പടക്കളത്തിലെ മതഗജങ്ങൾ അവരൊക്കെ ദാ പേടിച്ചു വിറച്ചു. ഭഗവതിയുടെ വാഹനത്തിൻ്റെ സിംഹത്തിൻ്റെ ഗർജനം, സിംഹഗർജനത്തിൽ മതയാനകൾ അവര് പേടിച്ചു വിറച്ചു എന്ന് പറയുന്ന 25ാമത്തെ ശ്ലോകം നമുക്കിപ്പോൾ സമർപ്പിക്കാം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.